പ്രൈസ് ദി ലോർഡ്. ദൈവത്തിൻ്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ബുധനാഴ്ച നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ പാദപീഠത്തിൽ പ്രാർത്ഥനയ്ക്കായി ഒരുമിച്ച് കൂടാൻ ദൈവം സഹായിച്ച വലിയ ദൈവത്തിൻ്റെ കൃപയ്ക്കായി സ്തോത്രം. നമുക്കിതിനോടകം അറിവുള്ളതാണല്ലോ, ബുധനാഴ്ച രാവിലെ 10:30 മുതൽ വൈകിട്ട് 4 മണി വരെയുള്ള സമയം മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ വേർതിരിച്ചിരിക്കുകയാണ്. പ്രാർത്ഥനയ്ക്ക് നമ്മൾ ഈ ദിവസങ്ങളിൽ അമിതമായ പ്രാധാന്യം നൽകുന്നുണ്ട്. പ്രത്യേകാൽ ഇവിടെ ലഭിക്കുന്ന സകല വിഷയങ്ങളെയും ഓർത്ത് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിരന്തരമായി പ്രാർത്ഥിക്കുന്ന, പ്രതിജ്ഞാബദ്ധരായിരിക്കുന്ന, വളരെ കർമ്മനിരതരായിരിക്കുന്ന ഒരു വലിയ ടീം തന്നെ നമ്മുടെ കൂടെ പ്രാർത്ഥനയ്ക്കുണ്ട്. ആ കൂടെ ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് നമ്മോടൊരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാൻ, അതുപോലെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ജാഗരിക്കാൻ വേണ്ടി ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരുപാട് പേർ തയ്യാറായി അതിന് ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുന്നു. അങ്ങനെ എല്ലാവരും ചേർന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഈ ദിവസം അത് അനുഗ്രഹമായി ദൈവത്തിൻ്റെ കൃപയായും ഭവിക്കേണ്ടതിന് പ്രാർത്ഥനയോടെ നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുക. പ്രത്യേകിച്ച് നിങ്ങൾ ഇപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ വിളിച്ചറിയിക്കുക. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിശ്ചയമായും മറുപടികളുണ്ട്. മടുത്തു പോകരുത്. ദൈവസന്നിധിയിൽ പ്രതീക്ഷയോടെ ആ വിഷയങ്ങൾക്ക് വേണ്ടി ജാഗരിക്കുക. കൂടെ തന്നെ ഞങ്ങളെ വിളിച്ചറിയിക്കുമ്പോൾ ആ വിഷയങ്ങൾ ഞങ്ങൾ ദൈവസന്നിധിയിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇപ്പോൾ രാവിലത്തെ ഈ സമയം നമ്മൾ ഒരുമിച്ച് ഈ ശുശ്രൂഷ പ്രാർത്ഥിച്ച് സമർപ്പിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. കർത്താവിൻ്റെ ദാസൻ ഈ ശുശ്രൂഷ ചെയ്യും. അതിനു മുമ്പേ നമുക്ക് ഒരുമിച്ച് ഒരു നിമിഷം കൂടി ശുശ്രൂഷ അനുഗ്രഹത്തിന് വേണ്ടി ഏകാഗ്രതയോടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ, ഉത്തരവാദിത്ത ബോധത്തോടെ, ആത്മഭാരത്തോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി നമുക്ക് തലകളെ ദൈവസന്നിധിയിൽ വണക്കാം. ഒരു നിമിഷം എല്ലാവരും ചേർന്ന് ആത്മാർത്ഥമായി ദൈവത്തിന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയാട്ടെ. നമ്മളിവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങേ തലയ്ക്കൽ കേൾക്കാൻ പ്രാപ്തനായിരിക്കുന്ന, ചെവി മന്ദമാകാത്ത, പ്രവർത്തിക്കാൻ കരം കുറുകിപ്പോകാത്തൊരു ദൈവം ഉണ്ടെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കണ്ണുകളെ അടയ്ക്കാം. ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിച്ചു തുടങ്ങാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ബുധനാഴ്ചയ്ക്കായി ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. മധ്യസ്ഥ പ്രാർത്ഥനയുമായി ഞങ്ങൾ ഞങ്ങളുടെ പാദപീഠത്തോട് അടുത്തു വരികയാണ്. കഴിഞ്ഞ നാളുകളിൽ ഞങ്ങൾ അകത്ത് സന്നിധിയിൽ അർപ്പിച്ച വിഷയങ്ങൾക്ക് സ്വർഗത്തിൽ നിന്ന് മറുപടി തന്നതിനായി ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇനിയും ഞങ്ങൾ ദൈവമേ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്ക് ദൈവം മറുപടി തരാൻ പോകുന്നതിനായി ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം. പ്രത്യേകാൽ ഇന്നത്തെ ശുശ്രൂഷകളെ ദൈവം അനുഗ്രഹിക്കണമേ. സംഗീത ശുശ്രൂഷ ചെയ്യുന്ന ഞങ്ങളുടെ ദാസന്മാർക്കായി സ്തോത്രം ചെയ്യുന്ന ദൈവം ശക്തീകരിച്ചാട്ടെ, ബലപ്പെടുത്തിയാട്ടെ. എല്ലാ ശുശ്രൂഷകളും സഹകരിച്ചുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഇതിനോട് ഒരുമിച്ച് ചേർന്നിരിക്കുന്ന എല്ലാ പിതാക്കന്മാരെ, മാതാക്കളെ, ദൈവദാസന്മാരെ, സഹോദരിമാരെ, സഹോദരന്മാരെ, എല്ലാവരെയും ഞങ്ങൾ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്ത് അവർക്ക് വേണ്ടി പ്രത്യേകം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അവരും വിവിധ വിഷയങ്ങളുടെ മുഖത്താണ് ആയിരിക്കുന്നത്, എങ്കിലും ഞങ്ങൾ വചനത്തെ ഉറച്ച് വിശ്വസിക്കുന്നു. ഇയ്യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം തൻ്റെ സ്ഥിതിക്ക് ഭേദം വരുത്തിയെന്ന് വചനത്തിൽ കാണുന്ന പോലെ, വിഷയങ്ങൾ ഏറ്റെടുത്ത്, മറ്റുള്ളവരുടെ ഭാരങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അവരുടെ വിഷയത്തിന് പരിഹാരം വരുത്തണമേ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വചനത്തിൽ കൂടി ഞങ്ങൾ ഇടപെടാൻ പോകുന്ന ദൈവത്തിൻ്റെ കൃപയ്ക്കായി സ്തോത്രം. അതിനായി ഞങ്ങളുടെ ദാസനെ ദൈവം ഒരുക്കണമേ, ശക്തീകരിക്കണമേ, ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുശ്രൂഷകൾ മുഴുവൻ ഞങ്ങൾക്ക് ദൈവ സാന്നിധ്യം അനുഭവിപ്പാൻ ഇന്ന് ഈ പകൽവേള മുഴുവൻ അങ്ങയുടെ സന്നിധിയിൽ കർത്താവിൻ്റെ പാദപീഠത്തിൽ ഇരിക്കുമ്പോൾ അങ്ങയുടെ സാന്നിധ്യം കൊണ്ട്, കൃപ കൊണ്ട് ഞങ്ങളെ മറച്ചാട്ടെ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, അമേൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമെന്ന് ഉറച്ച വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ കരമുയർത്തി കർത്താവിനെ സ്തുതിക്കാം. ഹല്ലേലൂയ സ്തോത്രം. നമുക്ക് ചേർന്ന് ഗാനങ്ങളെ പാടി കർത്താവിനെ അല്പസമയം ഒരുമിച്ച് ചേർന്ന് ആരാധിക്കാം. ഇന്ന് സംഗീത ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന കർത്താവിൽ പ്രസിദ്ധനായ, നമുക്ക് സുപരിചിതനായിരിക്കുന്ന ജോൺസൺ അടൂർ അവരുകളാണ് കർത്താവിൻ്റെ ദാസൻ. ചേർന്ന് പാടുക. ചേർന്ന് പവർവിഷനിലെ സ്ഥിരം കോർ മെമ്പേഴ്സ് ആയിരിക്കുന്ന ടിബിന്, ജോസഫ്, അതുപോലെ ജീസൻ, ബിജു, ഇവരെല്ലാം ചേർന്ന് ഒരുമിച്ച് നമ്മൾ പാടി കർത്താവിനെ മഹത്വപ്പെടുത്താൻ തുടങ്ങുകയാണ്. നമുക്കറിയാമല്ലോ, ക്രിസ്തീയ ജീവിതം കഷ്ടങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നിറഞ്ഞതാണ്. അതിൻ്റെ നടുവിലും പാടി മഹത്വപ്പെടുത്താൻ ഭക്തന്മാർക്ക് ദൈവം കൃപ തന്നിട്ടുണ്ട്. ഇയ്യോബ് പറയുന്നൊരു വാക്യം ഇങ്ങനെയാണ്, രാത്രിയിൽ എൻ്റെ നാവിൽ സ്തോത്രഗീതങ്ങളെ, അല്ലെങ്കിൽ സ്തോത്രം നൽകുന്നവനെ എന്ന് ദൈവത്തെ സംബോധന ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം അക്ഷരീകമായ രാത്രിയെക്കുറിച്ച് വേദപുസ്തകം പറയുന്നെങ്കിലും ചില സന്ദർഭങ്ങളിൽ ആത്മീകമായ ജീവിതത്തിൽ രാത്രിയുടെ അനുഭവം ഉണ്ടാകാം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ കൂടി കടന്നു പോകുമ്പോഴും നാവിൽ സ്തോത്രം പറയാൻ, ദൈവത്തെ ആരാധിക്കാൻ കൃപ ലഭിച്ചവരാണ് വേർപെട്ട ദൈവമക്കൾ എന്ന് പറയുന്നത്. അതെ, കാർമേഘത്തിൻ്റെ ഉള്ളിലും മിന്നുന്ന സൂര്യശോഭ കണ്ടുകൊണ്ട് ദൈവത്തെ സ്തുതിക്കാൻ കൃപ ലഭിച്ച ദൈവമക്കൾ ഒരുമിച്ച് ചേർന്ന് നമുക്ക് പാടി കർത്താവിനെ മഹത്വപ്പെടുത്താം. സന്തോഷത്തോടെ പ്രിയപ്പെട്ടവർ ചേർന്ന് ഒരുമിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം. പരമേശ പരമരുളീശ നീയത്രേ രക്ഷാസ്ഥാനം,
പരപരമേശ മരമരുളീശ നീയത്രേയൻ രക്ഷാസ്ഥാനം നിന്നെ കാണും ജനങ്ങൾക്ക് പിന്നെ ദുഃഖമൊന്നുമില്ല നിന്നെ കാണും ജനങ്ങൾക്ക് പിന്നെ ദുഃഖമൊന്നുമില്ല പരപരമേശ പരമരുളീശ നീയത്രേയൻ രക്ഷാസ്ഥാനം പരപരമേശ പരമരുളീശ നീയത്രേയൻ രക്ഷാസ്ഥാനം നിന്റെ എല്ലാ നടത്തിപ്പും എൻ്റെ ഭാഗ്യ നിറവല്ലോ നിന്റെ എല്ലാ നടത്തിപ്പും എൻ്റെ ഭാഗ്യ നിറവല്ലോ പരപരമേശ പരമരുളീശ നീയത്രേയൻ രക്ഷാസ്ഥാനം ഓ പരപരമേശ പരമരുളീശ നീയത്രേയൻ രക്ഷാസ്ഥാനം ആദിയെങ്കിൽ കൈപ്പാകിലും കൈപ്പാകിലും അന്ത്യമോ മധുരമത്രേ ആദിയെങ്കൽ കൈപ്പാകിലും അന്ത്യമോ മധുരമത്രേ പരപരമേശ പരമരുളീശ നീയത്രേയൻ രക്ഷാസ്ഥാനം എല്ലാവർക്കും ചേർന്ന് പാടാം പരപരമേശ പരമരുളീശ നീയത്രേയൻ രക്ഷാസ്ഥാനം കാർമേഘത്തിനുള്ളിലും ഓ കാർമേഘത്തിനുള്ളിലും ഞാൻ മിന്നും സൂര്യ ശോഭ കാണും കാർമേഘത്തിനുള്ളിലും ഞാൻ മിന്നും സൂര്യ ശോഭ കാണും പരപരമേശ പരമരുളീശ നീയത്രേയൻ രക്ഷാസ്ഥാനം പരപരമേശ പരമരുളീശ നീയത്രേയൻ രക്ഷാസ്ഥാനം സന്ധ്യയിങ്കൽ വിലാപവും സന്ധ്യയിങ്കൽ വിലാപവും സന്തോഷമുഷ സന്ധ്യയിങ്കൽ വിലാപവും സന്തോഷമുഷസിങ്കലും പരപരമേശ പരമരുളീശ നീയത്രേയൻ രക്ഷാസ്ഥാനം പരപരമേശ ഓ പരപരമേശ പരമരുളീശ നീയത്രേയൻ രക്ഷാസ്ഥാനം നിന്നോടൊന്നിച്ചുള്ള വാസം നിന്നോടൊന്നിച്ചുള്ള വാസം എൻ്റെ കണ്ണീർ തുടച്ചിടും നിന്നോടൊന്നിച്ചുള്ള വാസം എൻ്റെ കണ്ണീർ തുടച്ചിടും പരപരമേശ പരമരുളീശ നീയത്രേയൻ രക്ഷാസ്ഥാനം പരപരമേശ പരമരുളീശ നീയത്രേയൻ രക്ഷാസ്ഥാനം നിന്റെ മുഖശോഭ മൂലം നിന്റെ മുഖശോഭ മൂലം എൻ്റെ ദുഃഖം തീർന്നു പോകും നിന്റെ മുഖശോഭ മൂലം എൻ്റെ ദുഃഖം തീർന്നു പോകും പരപരമേശ പരമരുളീശ നീയത്രേയൻ രക്ഷാസ്ഥാനം ഓ പരപരമേശ പരമരുളീശ നീയത്രേയൻ രക്ഷാസ്ഥാനം പരപരമേശ പരപരമേശ പരമരുളീശ നീയത്രേയൻ രക്ഷാസ്ഥാനം ഒരിക്കൽ കൂടെ ചേർന്ന് പാടാം ഓ പരപരമേശ പരമരുളീശ നീയത്രേയൻ രക്ഷാസ്ഥാനം
Praise the Lord. Hallelujah. Yeshuvinte naamathinu mahatvam. Hallelujah. പ്രിയമുള്ള ദൈവമക്കളെ, ആ പാട്ടിൻ്റെ വരികൾക്കകത്ത് ഉള്ളതുപോലെ എത്ര പ്രത്യാശ നിർഭരമാണ് ഓരോ വരികളും. നിന്റെ മുഖ ശോഭയാൽ എൻ്റെ സകല അല്ലലും മാറിപ്പോകും. ഇന്ന് പ്രഭാതത്തിൽ ഈ പകൽ എത്ര പേർക്ക് ഉള്ളം കൊണ്ട് ഹൃദയം തുടിച്ചുകൊണ്ട് പാടാൻ കഴിഞ്ഞു? അതെ, ഈ ലോകം ദുഃഖം തരുന്നതും ഈ ലോകം വേദന തരുന്നതും ഒരുപക്ഷെ നാം പല മുഖത്തേക്ക് നോക്കുമ്പോൾ നമ്മെ അപമാനിക്കുന്നതും നമ്മെ ഒരുപക്ഷെ ഭാഷ കൊണ്ട് തന്നെ അല്ലെങ്കിൽ ആംഗ്യം കൊണ്ട് തന്നെ നമ്മെ പരിഹസിക്കുന്നതുമായ മുഖങ്ങളാണ് സമൂഹത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ദാവീദ് പറഞ്ഞൊരു വാക്ക് എൻ്റെ ഓർമ്മയിൽ വരുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഉണരുമ്പോൾ നിന്റെ രൂപം കണ്ട് തൃപ്തനാകും, നിന്റെ രൂപം കണ്ട് തൃപ്തനാകും. ഇന്ന് പകൽ എത്ര പേർക്ക് പ്രത്യാശയോടെ പറയാൻ കഴിയും, ഒരു ഭക്തന് തൃപ്തി വരുന്നത് ലോകത്തിലെ ഒന്നും കണ്ടിട്ടല്ല, ലോകത്തിലെ ഒരു സാഹചര്യത്തിലുമല്ല. ഒരുപക്ഷേ നമുക്ക് അനുഭവിപ്പോൾ ഒരുപാട് നന്മ ദൈവം തന്നിട്ടുണ്ട്, ഒരുപാട് സാഹചര്യങ്ങൾ ദൈവം തന്നിട്ടുണ്ട്. പക്ഷെ ഇതിലൊന്നൊരു ഭക്തൻ തൃപ്തിപ്പെടുന്നില്ല. അവന്റെ സംതൃപ്തി എന്ന് പറയുന്നത് അവന് വേണ്ടി ജീവൻ തന്ന, അവന് വേണ്ടി വില മുടക്കിയ, നമുക്ക് വേണ്ടി ചങ്കലി അവസാനത്തോടെ രക്തം വരെ ഊറ്റിത്തന്ന നമ്മുടെ അരുമ മണവാളന്റെ രൂപവും മുഖവും കാണുമ്പോഴാണ് വാസ്തവത്തിൽ നമ്മൾ തൃപ്തരാകുന്നത്. അതെ, അധികം നാൾ ഇനി ആത്മാവിൽ നമ്മളത് കാണേണ്ടി വരത്തില്ല. നമ്മൾ അക്ഷരീകമായി തന്നെ അത് കാണാൻ പോകുകയാണ്. ഇപ്പൊ നമ്മൾ വിശ്വാസത്താൽ കാണുന്നു ആ രൂപം, വിശ്വാസത്താൽ ആ മുഖം കാണുന്നു. അങ്ങനെ നമ്മൾ ഇപ്പോൾ ആരാധിക്കുന്നെങ്കിലും നമ്മൾ മുഖാമുഖം കണ്ട് ഒരു സുദിനത്തിൽ നമ്മൾ ആനന്ദിക്കും. അതെ, അതിനുള്ള രംഗങ്ങളെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു പ്രിയമുള്ളവരെ, അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു പ്രിയമുള്ളവരെ, പ്രത്യാശയോടെ, പ്രതീക്ഷയോടെ, ദൈവത്തിനുള്ള വിശ്വാസത്തോടെ ഓരോ ദിവസവും മുന്നേറുവാൻ സ്വർഗം നമ്മെ സഹായിക്കട്ടെ എന്ന് ഹൃദയംഗമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. തുടർന്നുള്ള ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണല്ലോ. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഈ ദിവസത്തെ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച് സമർപ്പിക്കുകയാണ് ദൈവത്തിൻ്റെ സ്ഥലാദ്യമായി നമ്മൾ ചെയ്യുന്നത്. കർത്താവിൻ്റെ ദാസൻ രാജു പോക്കാലി അവർകളാണ് ആ ശുശ്രൂഷ ഇവിടെ നിർവഹിക്കപ്പെടുന്നത്. നമുക്കറിയാമല്ലോ, ഒരു കൊച്ചു പ്രബോധനം കർത്താവിൻ്റെ ദാസൻ നമുക്ക് തരും വചനത്തിൽ കൂടി. അതിനുശേഷം കർത്താവിൻ്റെ ദാസൻ തന്നെ പ്രാർത്ഥിച്ച് ആ ശുശ്രൂഷകൾ സമർപ്പിക്കുന്ന ശുശ്രൂഷകൾ ചെയ്യുവാനിടയായിത്തീരും. പ്രാർത്ഥനയോടെ നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ തുടരാം. പിന്നെ ഞാൻ ഓർപ്പിക്കുന്നു, കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യത്തിന് വേണ്ടി, സഹായത്തിന് വേണ്ടി വിളിക്കാൻ മടിക്കരുത്. നിശ്ചയമായും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രതിജ്ഞാബദ്ധതയോടെ, വളരെ ആത്മാർത്ഥതയോടെ, വളരെ ഉത്തരവാദിത്വബോധത്തോടെ പ്രാർത്ഥിക്കുന്ന ഒരുപറ്റം ദൈവദാസന്മാരും സഹോദരന്മാരും പിതാക്കന്മാരും മാതാക്കളും നമ്മുടെ കൂടെയുണ്ട്. അവർ വളരെ ഭാരത്തോടെ ആ വിഷയങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ വിഷയം എന്തുമാകട്ടെ, ദൈവത്താൽ അസാധ്യമായത് എന്തുണ്ട്, ദൈവത്താൽ കഴിയാത്തത് എന്തുണ്ട്, ദൈവം നിങ്ങളുടെ വിഷയത്തിന് പരിഹാരം തരും. വിളിച്ചു പറയുക, ദൈവം അതിനുവേണ്ടി മുഖാന്തരങ്ങളെ ഒരുക്കും. ഞാൻ വളരെ ബഹുമാനത്തോടെ തുടർന്നുള്ള ശുശ്രൂഷകൾ നിർവഹിക്കുവാൻ വേണ്ടി കർത്താവിൻ്റെ ദാസൻ രാജു പോക്കാലി അവരെ മുന്നോട്ട് ക്ഷണിക്കുന്നു. പ്രാർത്ഥനയോടെ നമുക്ക് ദൈവത്തിൻ്റെ സന്നിധാനത്തിലായിരിക്കാം. മധ്യസ്ഥ പ്രാർത്ഥനാ ദിനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വിനീതമായ സ്നേഹ വന്ദനം അറിയിക്കുകയാണ്. നമുക്ക് എല്ലാ ആഴ്ചയിലും മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരു ദിവസം വേർതിരിച്ച് പ്രാർത്ഥിക്കുവാൻ ദൈവം ഒരുക്കുന്ന അവസരത്തിൽ ആ ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ലഭിക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾ ഇവിടെ നിരന്തരമായി പ്രാർത്ഥിക്കുന്ന പ്രയർ ടീമുണ്ട്. അവരോട് ചേർന്ന് നിങ്ങളും നമ്മളും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥന വളരെ അനുഗ്രഹമായിരുന്നു എന്ന് കഴിഞ്ഞ മാസങ്ങളുടെ അനുഭവങ്ങൾ കൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുകയാണ്. ഒരിക്കലും നടക്കത്തില്ലെന്ന് കരുതുന്ന വിഷയത്തിനും യേശുക്രിസ്തുവിൻ്റെ നാമത്തിന് പരിഹാരമുണ്ട്, വിടുതലുണ്ട്. നമ്മുടെ ദൈവത്തിന് കഴിയാത്ത യാതൊരു കാര്യവുമില്ല. ഞാനിങ്ങൾ വരുന്ന വഴിയിലെ 4-5 കോളുകൾ അടുപ്പിച്ച് വന്നു. 2 കോളുകൾ ഇവിടെ പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി നൽകി തന്നു എന്ന് അറിയിക്കാൻ വിളിച്ചതാണ്. കഴിഞ്ഞ ആഴ്ച അവർ വിളിച്ചു പറഞ്ഞിരുന്നു, പ്രാർത്ഥിച്ചു, ദൈവം അനുഭവമായി മറുപടി തന്നു എന്ന് പറയാനാണ് 2 കോള്. ബാക്കിയുള്ള കോളുകളെല്ലാം പ്രാർത്ഥന വിഷയങ്ങൾ പറയാൻ വേണ്ടി വിളിച്ചിരിക്കുകയാണ്. ഒരാൾ വിളിച്ച് പറഞ്ഞു, അവർ മോൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, ഇന്നലെ പോയതാണ്, ഇതുവരെയും വന്നിട്ടില്ല, പാസ്റ്ററെ പ്രാർത്ഥിക്കണം. മറ്റൊരാൾ വിളിച്ചു പറഞ്ഞു, കൊറോണ ബാധിതനായിരിക്കുന്ന മകനെ വളരെ പ്രയാസത്തിൽ കഴിയുന്നു, കോഴഞ്ചേരി എന്നാണ് വിളിച്ചത്, വളരെ പ്രയാസത്തിൽ കഴിയുകയാണ്, ശ്വാസം കിട്ടുന്നില്ല, പാസ്റ്ററെ പ്രത്യേകം പ്രാർത്ഥിച്ചു. ഇന്ന് രാത്രി എന്നെ വിളിച്ചിരുന്നു, ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ചു. ഇന്ന് രാവിലെ വിളിച്ചു, അല്പം ആശ്വാസമുണ്ട്, രാത്രിയിൽ ഉറങ്ങാൻ കഴിഞ്ഞു, എന്നാലേ പൂർണ്ണ ആശ്വാസമായിട്ടില്ല, പ്രാർത്ഥിക്കണം. മറ്റൊരാളെ ചങ്ങരൂരിൽ നിന്ന് വിളിച്ചു, ഞങ്ങളൊരു ആൻറ്റി വിളിച്ചു, നമ്മൾ നിരന്തരമായി പ്രാർത്ഥിക്കുന്ന വിഷയമാണ്, അവർ 7 മാസം പ്രായമായ കുഞ്ഞ്, അതിൻ്റെ ബ്ലഡിൻ്റെ അകത്ത് കൗണ്ടിൻ്റെ അകത്ത് വ്യത്യാസമുണ്ടായി, ആ പൈതലിനെ ഇൻറ്റേണൽ ഓർഗൻസിനെ അത് ബാധിച്ചിട്ട് ആ കുഞ്ഞ് സൗഖ്യമില്ലാത്ത അവസ്ഥയിലാണ്, വെന്റിലേറ്ററിലായിരുന്നു. നമ്മളെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കഴിഞ്ഞ ആഴ്ചകളിലെ പ്രാർത്ഥനയ്ക്കാരുടെ പ്രോഗ്രാമിലും, ഇവിടെയും നിരന്തരമായി പ്രാർത്ഥിക്കുകയായിരുന്നു. ഇപ്പോൾ വന്ന വഴിക്ക് വിളിച്ചപ്പോൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു, വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാനായിട്ട് കർത്താവ് സഹായിച്ചു, ഇനിയും അതിന് ഇന്ത്യയിലെ ഓർഗൻസിനെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്, അത് പൂർണ്ണമായിട്ട് മാറാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഒരു കാര്യം എനിക്ക് മനസ്സിലായി,
നമ്മളെല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾക്കെല്ലാം ദൈവം ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ മറുപടി ദൈവം തരുന്നുണ്ട്. ഇതൊരാൾ മാത്രം പ്രാർത്ഥിക്കുന്ന ഒരു ടീമിൻ്റെ മാത്രം പ്രാർത്ഥനയല്ല, ലോകമുള്ള ദൈവങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ചങ്ങലയാണ്. മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ടതാണ്. അതിന് വളരെ വില കൊടുത്ത് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതാണ്. പ്രസംഗം നമുക്ക് എത്ര നേരം വേണം കേട്ടുകൊണ്ടിരിക്കുന്നത് ഒരു ബുദ്ധിമുട്ടില്ല, പക്ഷേ അല്പസമയം ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ബോറിംഗ് ആയിട്ട് പലർക്കുമ്പോൾ തോന്നാറുണ്ട് മധ്യസ്ഥ പ്രാർത്ഥന. പക്ഷേ അത് അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് അറിയാം, അങ്ങനെ പ്രാർത്ഥിക്കുന്നത് ഒരു വലിയ വിടുതലും അനുഗ്രഹവുമാണ്. ഇന്ന് നമ്മുടെ പ്രാർത്ഥന രാവിലെ കർത്താവ് അജിയമ്പോൾ ലീഡ് ചെയ്ത പ്രാർത്ഥന ആരംഭിക്കാൻ കർത്താവ് സഹായിച്ചു. അനുഗ്രഹിക്കപ്പെട്ട ഗാനങ്ങൾ ദൈവം നൽകി തന്നു. തുടർന്ന് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകണം. 4 മണി വരെയുള്ള സമയം നമ്മൾ നിരന്തരമായി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മുറിയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാം. നിങ്ങൾ എവിടെയായിരിക്കുന്ന അവിടെ ഗ്രൂപ്പായിട്ട് പ്രാർത്ഥിക്കാം. കഴിഞ്ഞ ദിവസം ചിലർ പറഞ്ഞു, ഞങ്ങൾ പല വീട്ടിലുള്ളല്ലോ ഒരുമിച്ച് വന്ന് ടിവിയുടെ മുമ്പിൽ ഇരുന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. സഭാ ഹോളിലെ പാസ്റ്റർമാർ വന്ന് വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുന്ന പോലെ ടിവിയുടെ മുമ്പിലിരുന്ന് അവർ വചനം കേൾക്കുകയും അവർ ചേർന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. അത് വലിയ വിടുതല. 2-3 വീട്ടുകാർ ഒരുമിച്ച് ചേർന്ന് ടിവി ഇല്ലാത്ത വീട്ടിലെ പ്രിയപ്പെട്ടവരെ വിളിച്ചു കൂട്ടുകൾ വന്ന് അവർ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഒരു വലിയ കൂട്ടം ആളുകളാണ് ഈ പ്രാർത്ഥന സഹകരിച്ചുകൊണ്ടിരിക്കുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. നിങ്ങളോട് സംസാരിപ്പാനായിട്ട് എൻ്റെ മനസ്സിൽ വന്ന ഒരു വലിയ പ്രസംഗത്തിൻ്റെ സമയമില്ല. നമ്മൾ കൂടുതൽ സമയം പ്രാർത്ഥിക്കാനാണ് എടുക്കുകയാണ്. യാക്കോബിൻ്റെ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ സഹിഷ്ണുത കാണിച്ചവരെന്ന ഭാഗ്യവാന്മാരെന്ന് പുകഴ്ത്തുന്നു. യോബിൻ്റെ സഹിഷ്ണുത നിങ്ങൾ കണ്ടും കർത്താവ് വരുത്തിയ അവസാനം കണ്ടുമിരിക്കുന്നു. കർത്താവ് മഹാകരുണയുള്ള മനസ്സിലുള്ളവരുമാണല്ലോ. ഇവിടെ യോബിൻ്റെ കാര്യം ചില മീറ്റ് കൊണ്ട് പറയാൻ പറ്റുന്ന കാര്യമല്ല. ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, യോബിൻ്റെ സഹിഷ്ണുത നിങ്ങൾ കേട്ടും കർത്താവ് വരുത്തിയ അവസാനം കണ്ടുമിരിക്കുന്നു. സഹിഷ്ണുത കാണിച്ചിരുന്ന ഭാഗ്യവാന്മാരെന്ന് പറയുന്നു. സഹിഷ്ണുതയ്ക്ക് ഉദാഹരണമായിട്ട് ബൈബിളിലെ യാക്കോബ് അപ്പോസ്തലനും പറയുന്നത് യോബിൻ്റെ കാര്യമാണ്. അവിടെ പറയുന്നു കേട്ടോ, യോബിൻ്റെ സഹിഷ്ണുത നിങ്ങൾ കേട്ടും കർത്താവ് വരുത്തിയ അവസാനം. അപ്പം സഹിഷ്ണുതയോടെ കാര്യങ്ങളെ നേരിട്ടൊരാളായിരുന്നു യോബ്. പ്രതിസന്ധി വരുമ്പോഴാണ് മനുഷ്യനെ ഇളകിപ്പോകും, ഡൗൺ ആകും, ഡിപ്രസ്ഡ് ആകും. എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ വായി വരുന്നൊക്കെ വിളിച്ചു പറയും. പ്രാർത്ഥനയ്ക്ക് പോകുന്നവരുടെ പരി ഞാൻ പ്രാർത്ഥനയ്ക്ക് പോകുന്നേ ഇല്ല, പാടുന്നവരുണ്ടെങ്കിൽ ഞാൻ ഇനി പാടുന്നേ ഇല്ല, കൈ അടിക്കുന്ന ഞാൻ കൈ അടിക്കുന്നേ ഇല്ല. ബൈബിൾ വായിക്കുന്നവർ പറഞ്ഞു, ഞങ്ങൾ ബൈബിൾ വായിക്കുന്നില്ല പാസ്റ്ററെ, ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എൻ്റെ ഗുണമുണ്ടായി. കഴിഞ്ഞ ഒരാളിനോട് പറഞ്ഞു, പാസ്റ്ററെ ഞാൻ പ്രാർത്ഥിക്കത്തേ ഇല്ല. ഞാൻ ചെന്ന കാര്യം പ്രാർത്ഥിച്ചാൽ പോരാട്ടം കൂടുതലാണ്. ഒരാൾ പറഞ്ഞു, പാസ്റ്റർ ഞാൻ ബൈബിൾ വായിക്കത്തില്ല. ഞാൻ ചെന്ന കാര്യം ബൈബിൾ വായിച്ചാൽ പോരാട്ടം കൂടുതൽ, വായിക്കുന്നേ ഇല്ല. അപ്പം പോരാട്ടങ്ങളും പ്രതിസന്ധി വരുമ്പോൾ ഞങ്ങൾ അതിജീവിക്കാൻ പറ്റാത്തതിന് പേടിച്ച് ഭയപ്പെട്ടിരിക്കുക. കൂടുതൽ നോക്കുക, കൂടുതൽ ഫലമുള്ള മാവിനാണ് കൂടുതൽ ഏറെ ഉണ്ടാകുന്നത്. അതിന് കൂടുതൽ പ്രതിസന്ധി വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ ഓർക്കുക, നീ ദൈവത്തിന് വേണ്ടി ഏറ്റവും തിളങ്ങി നിൽക്കാൻ ദൈവം ആഗ്രഹിക്കുകയാണ് നിന്നെക്കുറിച്ച്. ദൈവത്തിന് നിന്നെക്കുറിച്ച് വലിയ പ്ലാനും പദ്ധതിയും ഉണ്ട്. യോബിൻ്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന യോബിൻ്റെ സഹിഷ്ണുത നിങ്ങൾ കണ്ടും കേട്ടും ഇരിക്കുകയാണല്ലോ എന്ന്. എന്താ യോബിൻ്റെ സഹിഷ്ണുത? യോബിനെ പോലെ കഷ്ടത അനുഭവിച്ച ഒരാളുടെ വിശുദ്ധ ബൈബിൾ ഉണ്ടോ എന്ന് വ്യക്തിപരമായിട്ട് എനിക്ക് സംശയമാണ്. യോബിനെ കുറിച്ച് പറയുന്നിങ്ങനെ നിഷ്കളങ്കനായിരുന്നു, നേരുള്ളവനായിരുന്നു, ദോഷം വിട്ട് അകലുന്നവനായിരുന്നു, യഹോവ ഭക്തനായിരുന്നു. 4 ക്വാളിറ്റിയുള്ള ഇത് യോബ് പറയുന്നില്ല. നമുക്ക് നില കൊണ്ട് ഞാൻ ആരാന്നറിയാമോ, ഞാൻ നല്ല സ്വഭാവമുള്ളവരാണ്, ഞാൻ പ്രാർത്ഥിക്കുന്നവർ, ഞാൻ ബൈബിൾ വയ്ക്കുന്നത്, തന്നെത്താൻ പറയുന്നത് പ്രശംസിക്കുന്ന ആളുകളുണ്ട്, അവർ തന്നെ തന്നെത്താൻ പോകും. ഇത് മനുഷ്യരാരും പറയുന്നതല്ല, മനുഷ്യരല്ല നമ്മളെക്കുറിച്ച് പറയുന്നത് കേൾക്കാൻ നമുക്കിഷ്ടമാണ്. പക്ഷേ ഇത് മനുഷ്യരാരും പറയുന്നത്, ദൈവം പറയുന്ന കാര്യമാണ്. സാത്താനോടാ പറയുന്നത്, സാത്താനെ എൻ്റെ ദാസാണ്, യോബിനെ പോലെ ഭക്തം വരെ ആരുമില്ല, നിഷ്കളങ്കനാണ്, നേരുള്ളവനാണ്, ദോഷം വിട്ട് അകലുന്നവനാണ്, യഹോ ഭക്തനാണ്. നോക്കണം, ദൈവത്തിൻ്റെ സ്കാനിങ് മെഷീനിൽ കൂടെ യോബിനെ കടത്തി വിട്ടപ്പോൾ യോബിനെ പോലെ ഇത്ര മാത്രം ബഹുമാന്യനായ ഒരു ദൈവദാസന് ഇല്ല എന്ന് മനസ്സിലാകുന്നു. അപ്പോൾ സാധാ പറയാണ്, വെറുതെ ഒന്നുമല്ല, നീ ഇതെല്ലാം അവർ കൊടുത്തുകൊണ്ടും നീ അവനെല്ലാം അനുഗ്രഹിച്ചുകൊണ്ടാണ് ഇതൊക്കെ, നീ ഇതെല്ലാം പിൻവലിക്കുകയാണെങ്കിൽ, നീ അവനെ തൊടുകയാണെങ്കിൽ അവൻ ഇതെല്ലാം വിട്ടുപോകും. സാത്താനും ദൈവം അനുവാദം കൊടുത്തു. സത്യത്തിൽ സാത്താനും ദൈവവുമായിട്ട് ബെറ്റ് കിട്ടുകയായിരുന്നു, വാദിക്കുകയായിരുന്നു, ഒരു പന്തയം വെക്കുകയായിരുന്നു. ദൈവം പറഞ്ഞു, എൻ്റെ മകൻ യോബിൻ്റെ എന്തെല്ലാം തിന്മകൾ വന്നാലും അവൻ എന്നെ വിട്ട് പോകത്തില്ലെന്ന് യോബിനെ കുറിച്ച് ദൈവത്തിന് ഉറപ്പുണ്ടായിരുന്നു. നമ്മളെക്കുറിച്ച് പലരും ദൈവത്തിന് ഉറപ്പുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, എന്നെക്കുറിച്ചുണ്ടോ എന്ന് എനിക്ക് പലപ്പോഴും സംശയം തോന്നി. പലപ്പോഴും നമ്മളൊക്കെ മനുഷ്യരിലെ നിസ്സാര കാര്യം വരുമ്പോൾ പതറി പോകുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ ദൈവത്തിന് 100% ഉറപ്പുണ്ടായിരുന്നു, യോബ് ഒരിക്കലും പതറിപ്പോകത്തില്ല. സാത്താന് മുമ്പിൽ ഞാൻ തലകുരിക്കേണ്ട വരത്തില്ലെന്ന് ദൈവത്തിന് പൂർണ്ണ ഉറപ്പുണ്ടായിരുന്നത് കൊണ്ടാണ് യോബിനെ പരീക്ഷിക്കാനായിട്ട് ദൈവം ഏൽപ്പിച്ചു കൊടുത്തത്.
എന്തൊക്കെ ചെയ്തു? അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ എല്ലാ നന്മകളെയും ആദ്യം സാത്താൻ തൊട്ടത് അവൻ്റെ നന്മകളെയാണ്, നന്മകളെല്ലാം ചോർത്തിക്കളഞ്ഞു. പിന്നത്തേതിൽ അവൻ്റെ തലമുറയെ പിടിച്ചു. മൂന്ന് മേഖലയിലാണ് സാത്താൻ തൊടുന്നത്. ഒന്ന് നിന്റെ നന്മകളെ തൊടും, മറ്റൊന്ന് നിന്റെ തലമുറ തൊടും, മൂന്ന് നിന്റെ ശരീരത്തെ തൊടും. ഈ മൂന്ന് കാര്യങ്ങൾ സാത്താൻ ചെയ്തു. പക്ഷേ യോബ് അതിനെ എല്ലാ സഹിഷ്ണുതയോടെ നേരിട്ടു. നമുക്കൊരു മൂക്കിപ്പനി വന്നതുകൊണ്ട് നമ്മളങ്ങ് അപ്സെറ്റ് ആകുകയാണ്, ചെറിയൊരു പ്രയാസം വരുമ്പോൾ നമ്മളങ്ങ് ഡൗൺ ആകുകയാണ്, പിന്നെ യോഗത്തിന് പോകത്തില്ല, കൂട്ടത്തിൻ്റെ പോകത്തില്ല, ആരാധനയ്ക്ക് പോകത്തില്ല. പക്ഷേ യോബ് പുതിയ നിയമ ഭക്തനായിരുന്നില്ല, യോബ് പഴയ നിയമ ഭക്തനായിരുന്നു. അവൻ കാര്യങ്ങളെ എല്ലാം വളരെ ഗൗരവമായി നീതിയോടെ നേരിട്ടു. ഒരു കാര്യം ഇന്നത്തെ ശുശ്രൂഷ ഞാൻ പറയട്ടെ, പ്രതിസന്ധികൾ വരുമ്പോൾ നീ അപ്സെറ്റായി നിരാശപ്പെട്ട് നിന്റെ വായിന്ന് വരുന്ന വാക്കുകൾ എന്താണെന്ന് കേൾക്കാനായിട്ട് സാത്താനും നാട്ടുകാരും വീട്ടുകാരും നോക്കി നിൽക്കുമ്പോൾ പ്രത്യാശയോടെ വാക്കുകൾ പറയാൻ നിനക്കും എനിക്കും കഴിയുന്നെങ്കിൽ നിന്നെക്കുറിച്ച് ദൈവം നൂറിൽ നൂറ് മാർക്ക് തരും, ദൈവം നിന്നെക്കുറിച്ച് സന്തോഷിക്കും. ബൈബിൾ പറയുന്നത് ഇതുകൊണ്ടൊന്ന് യോബ് അധരം കൊണ്ട് പാപം ചെയ്തില്ല, സഹിഷ്ണുതയോടെ എന്നെ നേരിട്ടു. ഇതെന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാൽ പറയുകയാണ്, ഏത് പ്രതിസന്ധി വന്നാലും നിങ്ങൾ അതിനെ സഹിഷ്ണുതയോടെ നേരിടണം, സഹിഷ്ണുതയോടെ. എൻ്റെ ദൈവം അറിയാതെ തലയിലൊരു മുടി പോലും താഴെ വീഴുന്നില്ല. യോബ് പറയുന്നു, എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിച്ചിരിക്കുന്നു, അവനുള്ളിൽ പൊടിമേ നിൽക്കുമെന്ന് ഞാൻ അറിയുന്നു. എൻ്റെ ദേഹം നശിച്ചു പോയാലും ഞാൻ ദേഹമുള്ളവനായി എൻ്റെ ദൈവത്തെ കാണും. എത്ര ശക്തമായ ഭാഷയാണ് യോബിൻ്റെ ഭാഷ. ബൈബിളിനകത്ത് യോബിൻ്റെ പുസ്തകത്തിൽ ഒരു വാക്യം ഇങ്ങനെയുണ്ട്, യോബിൻ്റെ സഹോദരന്മാർ കൂടി പ്രാർത്ഥിച്ചപ്പോൾ യോബിൻ്റെ സ്ഥിതിക്ക് ദൈവഭേദം വരുത്തി. സഹിഷ്ണുതയോട് കാര്യങ്ങളെ നേരിട്ട, സഹിഷ്ണുതയുടെ കാര്യങ്ങളെ അതിജീവിച്ച, പ്രാർത്ഥിച്ച് മുന്നേറിയ യോബിൻ്റെ ജീവിതത്തെ കുറിച്ച് പറയുന്നു. അവന് വേണ്ടി തന്നെയല്ല പ്രാർത്ഥിച്ചത്, അവനെ ആശ്വസിപ്പിക്കാമെന്ന് ദുഃഖിപ്പിക്കുന്ന ആശ്വാസന്മാർക്ക് വേണ്ടിയൂടെ അവന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ യോബിൻ്റെ സ്ഥിതിക്ക് ദൈവഭേദം വരുത്തി. ഇന്നത്തെ ഈ മധ്യസ്ഥ പ്രാർത്ഥന ഞാൻ ഒടുവിൽ പറഞ്ഞു നിർത്തട്ടെ. നമ്മൾ നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനേക്കാൾ കൂടുതൽ മറ്റുള്ള കൂടി പ്രാർത്ഥിക്കാൻ സമയം എടുക്കുന്നെങ്കിൽ നിന്റെ വിഷയത്തിന് ഓട്ടോമാറ്റിക്കായിട്ട് ദൈവം മറുപടി നൽകി തരും. ഇന്ന് നമ്മൾ 4 മണി വരെയുള്ള സമയം തുടർമാനമായി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നമ്മുടെ കാര്യം മാത്രം തന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കാതെ അത് നിർത്തി വെച്ചിട്ട് ലോക രാജ്യങ്ങൾക്ക് വേണ്ടി, സുവിശേഷീകരണത്തിന് വേണ്ടി, അഭിഷിക്തന്മാരായ ദേവദാസന്മാർക്ക് വേണ്ടി, നോർത്ത് ഇന്ത്യയിലെ വേലയ്ക്ക് വേണ്ടി, കഷ്ടത അനുഭവിക്കുന്നതിന് വേണ്ടി, ആമേ നിങ്ങളുടെ ഓർമ്മയിൽ ആരെല്ലാം ഉണ്ടോ അവർക്ക് വേണ്ടി എല്ലാം ഒന്ന് പ്രാർത്ഥിച്ച് ആമേ പറഞ്ഞ് 2 മിനിറ്റ് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് എഴുന്നേറ്റവും ഉറപ്പായിട്ട് പറയുന്നു, ഇന്നത്തെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി വലിയ അത്ഭുതങ്ങൾ ചെയ്തിരിക്കും. 4 മണി വരെ ഉപവാസത്തോടെ അല്ലാതെ നിങ്ങൾ പ്രാർത്ഥിക്കണം. യോബ് നമുക്ക് ഒരു അനുഗ്രഹമായ ഒരു ചൂണ്ടു പറയുകയാണ്. ഇവിടെ ഞാൻ പറഞ്ഞു നിർത്തുമ്പോൾ അവൻ്റെ അവസാനം നമ്മൾ കണ്ടും കെട്ടുമിരിക്കുന്നു എന്ന് പറഞ്ഞാൽ കഷ്ടതയുടെ ആരംഭം വരുന്ന ഒരു ദൈവത്തിൻ്റെ പൈതലിന് ഒരു സന്തോഷത്തിൻ്റെ അവസാനമുണ്ട്. അത് നമ്മൾ കണ്ടും കെട്ടുമിരിക്കുന്നു. അത് സഹിഷ്ണുതയ്ക്ക് ഒരു ഉദാഹരണമാണ്. പ്രതിസന്ധികളും പ്രതികൂലങ്ങളും രോഗങ്ങളും ദുഃഖങ്ങളും ഭാരങ്ങളും വരുമ്പോൾ പേഷ്യൻസോടെ സഹിഷ്ണുതയോടെ നീ അതിനെ അതിജീവിച്ച് നേരിടുകയാണെങ്കിൽ ഇന്നത്തെ ശുശ്രൂഷ ആത്മാൽ പറയട്ടെ, നിനക്കതിനെ ജയിക്കാനുള്ള ബലം ദൈവം നൽകിത്തരും. അതിൻ്റെ എൻ്റെ അനുഗ്രഹമായിരിക്കും. പലരും എൻ്റെ കൊളാപ്സ് ആയിരിക്കുമ്പോൾ, വളരെ എൻ്റെ ദുഃഖത്തിലായിരിക്കുമ്പോൾ, പലരും എൻ്റെ വിഷമത്തോടും ഭാരത്തോടും ആയിരിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ പൈതലെ ആരാ ദൈവത്തിൻ്റെ പൈതലെ കഷ്ടത്തിൽ കൂടെ തുടങ്ങുന്നെങ്കിലും തീരുമ്പോൾ നിന്റെ ജീവിതം ഒരു അനുഗ്രഹമായി മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നത്തെ ശുശ്രൂഷ അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. യോബ് നമുക്കൊരു മാതൃകയായി മാറട്ടെ. കർത്താവേ, ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിച്ച് ഈ ശുശ്രൂഷ ഇവിടെ തുടരുകയാണ്. 4 മണി വരെയുള്ള സമയം തുടർമാനം പ്രാർത്ഥിപ്പാൻ ഞങ്ങളെ സഹായം. ഇന്ന് വരുന്ന പ്രാർത്ഥനാ വിഷയങ്ങളുടെ മറുപടി ഞങ്ങൾക്ക് തീരുമാനമാകണമേ. ഏതെല്ലാം വിഷയത്തിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു അതിനെല്ലാം ഉത്തരം ദൈവം തരാൻ പോകുന്നതിനായി നന്ദി പറയുന്നു. ഇരുന്ന് പ്രാർത്ഥിപ്പാൻ ജനത്തെ ദൈവം ഉത്സാഹിപ്പിക്കും. ഈ മധ്യസ്ഥ പ്രാർത്ഥന ദിനം അത്ഭുതമാക്കണം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് പ്രാർത്ഥനയെ സഹകരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും പന്തിനോ നന്ദിയും പറയുന്നു. മറ്റുള്ളവരെ കൂടെ പ്രാർത്ഥിപ്പിക്കാൻ ഉത്സാഹിക്കും. നിരന്തരമായി നമുക്ക് നോൺ സ്റ്റോപ്പായി 4 മണി വരെയുള്ള സമയം പ്രാർത്ഥിക്കാം. 4 മണി സമയം പറഞ്ഞതിനുള്ളിൽ രാത്രി നിങ്ങൾക്ക് തുടരാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ ഡേ ഓഫ് ഇന്റർസെഷൻ, ഈ മധ്യസ്ഥ പ്രാർത്ഥനാ ദിനം അനുഗ്രഹമാണ്, അത്ഭുതമാണ്, അടയാളമാണ്, ദൈവപ്രവൃത്തി വെളിപ്പെടുന്ന ദിവസമാണ്. യോബ് നമുക്കൊരു മാതൃക. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. താങ്ക് യു. ഗോഡ് ബ്ലെസ് യു. Thank you.
ശ്വാസജീവിത പാടകിൽ ഞാൻ സിയോ നഗരിയിൽ പോകുന്നു ഞാൻ വിശ്വാസജീവിത പാടകിൽ ഞാൻ സിയോ നഗരിയിൽ പോകുന്നു ഞാൻ വിശ്വാസനായകൻ യേശുവേ നോക്കി വിശ്രമദേശത്ത് പോകുന്നു ഞാൻ വിശ്വാസനായകൻ യേശുവേ നോക്കി വിശ്രമദേശത്ത് പോകുന്നു ഞാൻ അലകൾ പാടക ആടിച്ചെന്നാൽ അല്ലയോ ശ്രമദേശത്ത് പോകുന്നു ഞാൻ വിശ്വാസനായകൻ യേശുവേ നോക്കി വിശ്രമദേശത്ത് പോകുന്നു ഞാൻ മരണനിഴലിൽ താഴ്വരയിൽ ശ്രമദേശത്ത് പോകുന്നു